ഹലോ എവരി വൺ, എൻ്റെ ദുനിയാവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. പിന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീട്ടിൽ 10 വയസ്സിന് താഴെയുള്ള കുഞ്ഞുമക്കൾക്ക് ജലദോഷം വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി വീട്ടിലുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ ഉപയോഗിച്ച് എന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളതായി ആണ് ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പനിക്കൂർക്കലിൻ്റെ ഇല, നമ്മൾ വയനാട്ടിലൊക്കെ കഞ്ഞിക്കൂർക്കൽ എന്ന് പറയും, അതിൻ്റെ ഇല നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു 3-4 ഇലകൾ പറിച്ചെടുക്കുക. അപ്പോൾ പറിച്ചെടുത്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്യണം. നന്നായിട്ട് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇല മാത്രം മതി, തണ്ട് വേണ്ട. അത് ഒരു പ്ലേറ്റിലോ എന്തെങ്കിലും ഒരു പരന്ന പാത്രത്തിൽ നിരത്തി വെക്കുക. അത് നിരത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൻ്റെ മുകളിൽ ഗ്യാസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഓൺ ചെയ്യുക, പാത്രം വെക്കുക. അത് ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മുടെ ഇലയുടെ നിറം ഇങ്ങനെ മാറും. അത് വാടി വരുമ്പോൾ, വെന്ത് വരുമ്പോഴുള്ള നിറത്തിൻ്റെ മാറ്റം നമുക്ക് മനസ്സിലാവും. അത് കഴിഞ്ഞിട്ട് അത് മറിച്ചിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് വാടി വന്നിട്ടുള്ള ഇല നമ്മൾ എന്താക്കുക, ആ പാത്രത്തിൽ നിന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുക. എന്നിട്ട് നല്ലൊരു വൃത്തിയുള്ള ഒരു സ്റ്റീൽ ബൗൾ എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തേൻ എടുക്കുക. അതുപോലെ നമ്മൾ ഈ വാട്ടി വെച്ചിട്ടുള്ള ഇല, അതിൻ്റെ നീര് നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കുക. എന്നിട്ട് ഈ നീരും ഈ തേനും കൂടി നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആദ്യത്തെ മരുന്ന് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക. ഇത് നല്ല ചുമയോ ജലദോഷമോ പനിയോ ഉള്ള ചെറിയ കുട്ടികൾക്ക് ഒരു ദിവസം 3-4 പ്രാവശ്യമായിട്ട് കൊടുക്കാം. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് നോക്കാം. നമ്മൾ ചെറിയ ഉള്ളി, ഒരു 3-4 ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി തൊലി കളഞ്ഞ് വൃത്തിയായിട്ട് അതും എടുക്കുക. പിന്നെ വേണ്ടത് നമ്മുടെ ആടലോടകത്തിൻ്റെ ഇല, അതും എന്താ പറയുക, തളിരില നോക്കിയിട്ടൊരു 3-4 ഇല എടുക്കുക. പിന്നെ അടുത്തതായിട്ട് വേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞ പനിക്കൂർക്കലിൻ്റെ ഒരു 2-3 ഒരു ഇല എടുക്കുക. പിന്നെ തുളസിയുടെ ഇലയും എടുത്ത് ഇവയെല്ലാം കൂടി നന്നായിട്ട് കഴുകിയിട്ട് നന്നായി ചതച്ചതിൻ്റെ നീര് ഒരു ഫ്രഷ് ബൗളിലേക്ക് എടുക്കുക. അതിലേക്ക് ചെറുനാരങ്ങ ചെറുനാരങ്ങയും ഒരു സ്പൂൺ തേനും ചേർത്തിട്ട് ഇത് കൊടുക്കുക. ഈ മരുന്ന് നമ്മൾ നല്ല കുത്തിയുള്ള കുട്ടികൾക്കുള്ള ചുമയ്ക്ക് ഏറ്റവും നല്ലതാണ്. പെട്ടെന്ന് തന്നെ മാറ്റം ഉണ്ടാവും. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മുടെ ശുദ്ധമായിട്ട് നമ്മൾ പൊടിപ്പിച്ചിട്ടുള്ള നല്ല മഞ്ഞൾപ്പൊടി, ആ മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ എടുക്കുക. പിന്നെ നമ്മൾ ശുദ്ധമായിട്ടുള്ള തേന്, ഇവ രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതും നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാം. ഇത് ചെറിയ കുട്ടികൾക്കാണെങ്കിലും അളവ് കുറച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്ന ഒരു നല്ല ഒരു നാടൻ മരുന്നാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനും മഞ്ഞൾപ്പൊടിയും തേനും ചെറുനാരങ്ങയുടെ ഗുണങ്ങളൊക്കെ മലയാളികൾക്കാരും പറഞ്ഞു തരേണ്ട കാര്യമല്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ കൊറോണ സമയത്ത് ഇതൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ്. അപ്പം എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഒരുവിധം അസുഖങ്ങളൊക്കെ നമ്മളെ നാടൻ മരുന്നുകൾ കൊണ്ട് തന്നെ മാറ്റാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.